Welcome to my Iceland series part 3 day 2. അങ്ങനെ നമ്മൾ ഗൾഫാസ് എത്തി പാർക്കിംഗ് ലോട്ടിൽ നിന്ന് ഒരു ചെറിയൊരു വാക്ക് ഉണ്ട് ടു ദ വാട്ടർഫാൾ. ഇറ്റ് വാസ് സോ വിൻഡി ആൻഡ് നല്ല തണുപ്പുണ്ടായിരുന്നു. ഇവിടെ അപ്പർ വ്യൂയിങ് പ്ലാറ്റ്ഫോമും ഉണ്ട് ഇഫ് യു വാണ്ട് ടു വ്യൂ ഇറ്റ് ഫ്രം ദ ടോപ്പ്. സോ ഇതാണ് ആ ബ്യൂട്ടിഫുൾ വാട്ടർഫാൾ. ഒരു കുട്ടി റെയിൻബോ വാസ് ഓൾസോ വിസിബിൾ അറ്റ് ദിസ് ടൈം. സോ ഗൾഫാസ് ഇസ് എൻ ഐസ്ലൻഡിക് നെയിം. ഇതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആണ് ഗോൾഡൻ ഫാൾസ്. ഈ ഒരു വാട്ടർഫാളിന് ഈ ഒരു പേര് കൊടുത്തിരിക്കുന്നത് ഇസ് ബിക്കോസ് സൺലൈറ്റ് ഹിറ്റ് ചെയ്യുമ്പോൾ ഈ വാട്ടർഫാളിൽ നല്ലൊരു ഗോൾഡൻ ഹ്യൂ വരും which they say is so magical. But നമ്മൾക്കത് കാണാൻ പറ്റിയില്ല ബിക്കോസ് നമ്മൾ പോയ സമയത്ത് സൺലൈറ്റ് വാട്ടർഫാളിൽ ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സ്റ്റിൽ ഇറ്റ് വാസ് സോ പ്രിറ്റി. അങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു, വ്യൂ എൻജോയ് ചെയ്തു. ആൻഡ് ബൈ ദിസ് ടൈം നമ്മളുടെ കണ്ണിന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി ബിക്കോസ് ഓഫ് ദ വിൻഡ്. സോ വി ഡിസൈഡഡ് ടു റാപ്പ് അപ്പ് ആൻഡ് ഹെഡ് ടു ദ വിസിറ്റർ സെന്റർ. ഇവിടുന്ന് നമ്മൾ സുവനിയേഴ്സും വാങ്ങിച്ചു. വി ഗോട്ട് ദിസ് ഐസ്ലൻഡിക് ചോക്ലേറ്റ് ആൻഡ് വി ഗോട്ട് ദിസ് ഷോട്ട് ഗ്ലാസ്. ഞാൻ ഷോട്ട് ഗ്ലാസ് കളക്ട് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. വി ആർ ഹെഡിങ് ഔട്ട് ടു അവർ നെക്സ്റ്റ് ലൊക്കേഷൻ വിച്ച് ഇസ് ദ ഗൈസർ ജിയോതെർമൽ പാർക്ക്.